ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നിഗമകൽപ്പതരോർഗളിതം ഫലം ശുഖമുഖാമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. നമ്മള് ഒന്നാമത്തെ സ്കന്ധം 9-ാമത്തെ അധ്യായം ശ്ലോകം എത്ര വരെ നോക്കിയിട്ടുണ്ടായിരുന്നത്? 26 വരെ നമ്മൾ നോക്കി അല്ലെ? 26 വരെ നോക്കി. ഇപ്പോ ഭീഷ്മദേവൻ യുധിഷ്ഠിര മഹാരാജാവിന് ഉപദേശം നൽകുന്നതാണ് നമ്മളിപ്പോ വായിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോ ഇവിടെ നമ്മൾ പറഞ്ഞത്? 26-ാമത്തെ ശ്ലോകത്തിൽ നമ്മൾ എന്താ കണ്ടത്? 26-ാമത്തെ ശ്ലോകം. 27 വർണ്ണങ്ങൾ ശ്ലോകത്തിൽ ഇന്നലെ എന്താ പറഞ്ഞത് എന്നാണ് ചോദിച്ചത്. 4 വർണ്ണങ്ങളുടെയും 4 ആശ്രമങ്ങളുടെയും ഉദ്ദേശം വ്യക്തിയുടെ അതിഥികളെ ത്വരിതപ്പെടുത്തുക എന്നതാണ്. ഉപദേശിച്ച കാര്യങ്ങള് പറയുന്നതാണല്ലേ. അപ്പൊ അതിലൊരു കാര്യം നമ്മൾ പറഞ്ഞു. എന്താ പറഞ്ഞത്? 4 വർണ്ണങ്ങളും 4 ആശ്രമങ്ങളെ കുറിച്ചൊക്കെ വിസ്തരിച്ച് വിഭജിച്ചു. പിന്നെന്താ പറഞ്ഞത്? പിന്നെ അതില് ഭാവാർത്ഥത്തിൽ ഒരു മെയിൻ ആയിട്ടൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. മനുഷ്യർക്ക് വേണ്ട 9 യോഗ്യതകളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ? ഇന്നലെ 9 യോഗ്യതകൾ കണ്ടിട്ടുണ്ടായിരുന്നു. മനുഷ്യർക്ക് വേണ്ട ദേഷ്യപ്പെടാൻ പാടില്ല, കളവ് പറയാൻ പാടില്ല, നിയമാനുസൃതമായി സ്വീകരിച്ച പത്നിയിൽ മാത്രം ശിശുക്കളെ ജനിപ്പിക്കുക, പിന്നെ ആരോഗ്യകരമായ ശരീരവും പരിശുദ്ധമായ ഒരു മനസ്സും ഉണ്ടായിരിക്കണം, ആരുടെ ശത്രുഭാവം ഇല്ലാതിരിക്കുക, ലാളിത്യത്തോടെ പെരുമാറുക, സേവകർക്കും കീഴ്ജീവനക്കാർക്കും അവലംബനമാവുക, അഭയമുണ്ടാവണം. ഇതൊക്കെ പിന്നെ 9 ഗുണങ്ങൾ ഒരു മനുഷ്യന് ഉണ്ടാവേണ്ട പ്രാഥമിക ഗുണങ്ങള്. പിന്നെ ഈ വർണ്ണാശ്രമത്തിന്റെ മെയിൻ ആയിട്ടുള്ള ലക്ഷ്യം 4 വർണ്ണങ്ങളും 4 ആശ്രമങ്ങളും നമ്മൾ കണ്ടു. അപ്പൊ അതില് എല്ലാത്തിന്റെ ലക്ഷ്യം എന്താണ്? ഭഗവത് സാക്ഷാത്കാരം അല്ലെ? ഭഗവാന് സാക്ഷാത്കാരം. ഹരേ കൃഷ്ണ. അതുവരെയല്ലേ നമ്മൾ എത്തിണ്ടായിരുന്നത്? അതെ മാതാജി. ഹരേ കൃഷ്ണ. ഇനി നമുക്ക് 27-ാമത്തെ ശ്ലോകത്തില് എന്തൊക്കെയാണ് ഉപദേശിച്ചെന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതാണ് 27-ാമത്തെ ശ്ലോകം.
ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 27. ദാനധർമാൻ രാജധർമാൻ മോക്ഷധർമാൻ വിഭാഗശഃ സ്ത്രീധർമാൻ ഭഗവത് ധർമാൻ സാമസാവ്യാസയോഗതഃ. ദാനധർമാൻ രാജധർമാൻ മോക്ഷധർമാൻ വിഭാഗശഃ സ്ത്രീധർമാൻ ഭഗവത് ധർമാൻ സമാസാവ്യാസയോഗതഃ. ചൊല്ലാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ദാനധർമ്മങ്ങൾ, രാജധർമാൻ രാജാവിന്റെ പ്രായോഗിക പ്രവർത്തനങ്ങൾ, മോക്ഷധർമാൻ മോക്ഷദായകമായ കർമ്മങ്ങൾ, വിഭാഗശഃ വിഭാഗങ്ങളാൽ, സ്ത്രീധർമാൻ സ്ത്രീജനങ്ങളുടെ കർത്തവ്യങ്ങൾ, ഭഗവത് ധർമാൻ ഭക്തരുടെ കർമ്മങ്ങൾ, സമാസ പൊതുവായി, വ്യാസ സ്ഫുടമായി, യോഗതഃ ഉപായമാക്കി. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭാത് കി ജയ്. വിവർത്തനം. അനന്തരം ദാനധർമ്മങ്ങളെയും ഒരു രാജാവിന്റെ പ്രായോഗിക കർത്തവ്യങ്ങളെയും മോക്ഷ സാധനയ്ക്കുതകുന്ന പ്രവർത്തനങ്ങളെയും വിഭാഗങ്ങളായി അദ്ദേഹം വിശദീകരിച്ചു. പിന്നീട് അദ്ദേഹം സ്ത്രീജനങ്ങളുടെയും ഭക്തരുടെയും കർത്തവ്യങ്ങളെ കുറിച്ച് സംക്ഷേപമായും സമഗ്രമായും വ്യക്തമാക്കി. അപ്പോ എന്തിനെ കുറിച്ചൊക്കെയാണ് ഭീഷ്മദേവര് ഉപദേശിച്ചതെന്ന് ഭീഷ്മാചാര്യർ ഉപദേശിച്ചതെന്ന് പറയാണ്. ഇതാണ് ദാനധർമ്മത്തെ കുറിച്ച്, രാജാവിന്റെ പ്രായോഗിക കർത്തവ്യങ്ങളെ കുറിച്ച്, മോക്ഷ സാധനയ്ക്കുതകുന്ന പ്രവർത്തനങ്ങളെ കുറിച്ചും, പിന്നെ സ്ത്രീജനങ്ങളുടെയും ഭക്തരുടെയും കർത്തവ്യങ്ങളെ കുറിച്ചെല്ലാം സമഗ്രമായിട്ട് വ്യക്തമാക്കി. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദ് കി ജയ്. ദാനം നൽകുക എന്നത് ഗൃഹസ്ഥാശ്രമിയുടെ മുഖ്യ കർത്തവ്യങ്ങളിൽ ഒന്നാകുന്നു. കഠിനാധ്വാനം ചെയ്ത് സമ്പാദിച്ച വരുമാനത്തിന്റെ 50% ദാനമായി നൽകാൻ അയാൾ തയ്യാറായിരിക്കണം. ഒരു ബ്രഹ്മചാരി അഥവാ വിദ്യാർത്ഥി യജ്ഞങ്ങൾ അനുഷ്ഠിക്കണം. അപ്പൊ ദാനം നൽകുക എന്നുള്ളത് ഒരു ഗൃഹസ്ഥാശ്രമിയുടെ മുഖ്യ കർത്തവ്യത്തിൽ ഒന്നാണ്. എന്ത്? ദാനം നൽകുക എന്നുള്ളത് നമുക്കറിയാം അല്ലെ. ബ്രഹ്മചര്യം, ഗൃഹസ്ഥം, വാനപ്രസ്ഥ, സന്യാസം. അതില് ആ സന്യാസികൾക്ക് ജീവിക്കാൻ വേണ്ട, അവരുടെ എന്താണ് പറയുക, ദൈനംദിന കാര്യങ്ങൾക്ക് വേണ്ട പണം കൊടുക്കേണ്ടത് ആരാണ്? ഗൃഹസ്ഥാശ്രമിയുടെ ധർമ്മമാണ്. അപ്പൊ ഗൃഹസ്ഥാശ്രമിയുടെ മുഖ്യമായിട്ടുള്ള കർത്തവ്യത്തിൽ ഒന്നാണ് ദാനം നൽകുക എന്നുള്ളത്. ഗൃഹസ്ഥാശ്രമി കഠിനാധ്വാനം ചെയ്ത് സമ്പാദിക്കുന്ന വരുമാനത്തിന്റെ 50% എന്ത് ചെയ്യണം? ദാനമായിട്ട് നൽകാൻ തയ്യാറായിരിക്കണം. ഒരു ബ്രഹ്മചാരി അല്ലെങ്കിൽ വിദ്യാർത്ഥി എന്ത് ചെയ്തിരിക്കണം? യജ്ഞങ്ങള് അനുഷ്ഠിച്ചിരിക്കണം. ആ ആദ്യത്തെ സ്റ്റേജിലുള്ള ഒരു ബ്രഹ്മചര്യം, അതായത് വിദ്യാർത്ഥികളുടെ ഒരു സമയമാണത്. അപ്പൊ ആ പീരീഡിൽ എന്ത് ചെയ്തിരിക്കണം? അവര് യജ്ഞങ്ങള് അനുഷ്ഠിച്ചിരിക്കണം. പിന്നെ ഗൃഹസ്ഥാശ്രമി ദാനം നൽകണം. വാനപ്രസ്ഥം അല്ലെങ്കിൽ സന്യാസാശ്രമം സ്വീകരിച്ച ഒരുവൻ വ്രതങ്ങളും തപശ്ചര്യയും പരിശീലിക്കണം. ഇവയൊക്കെയാണ് ആത്മസാക്ഷാത്കാര പാതയിലുള്ള എല്ലാ ആശ്രമങ്ങളുടെയും പൊതുവായ പ്രവർത്തനങ്ങൾ. അപ്പോ ഫസ്റ്റത്തെ പറഞ്ഞ ബ്രഹ്മചാരി യജ്ഞങ്ങൾ അനുഷ്ഠിക്കണം. ഗൃഹസ്ഥാശ്രമി ദാനം നൽകണം. വാനപ്രസ്ഥം അല്ലെങ്കിൽ സന്യാസമം സ്വീകരിച്ചൊരുവൻ എന്ത് ചെയ്തിരിക്കണം? വ്രതങ്ങളും തപശ്ചര്യയും പരിശീലിക്കണം. അപ്പൊ അവർക്ക് വേണ്ടത് ഒരുക്കി കൊടുക്കേണ്ടത് ആരുടെ ഉത്തരവാദിത്തമാണ്? ഗൃഹസ്ഥാശ്രമിയുടെ ഉത്തരവാദിത്തമാണ്. ഇവയൊക്കെയാണ് ആത്മസാക്ഷാത്കാര പാതയിലുള്ള എല്ലാ ആശ്രമങ്ങളുടെയും പൊതുവായ പ്രവർത്തനങ്ങൾ. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ സ്വത്തായി ലോകത്തെ മനസ്സിലാക്കത്തക്ക വിധം പര്യാപ്തമായ പരിശീലനം ബ്രഹ്മചാരി ജീവിതത്തിൽ നൽകപ്പെടുന്നു. അപ്പോ നമ്മുടെ ജീവിതത്തിന്റെ തുടക്കം ആ ബ്രഹ്മചാരി സ്റ്റേജില് എന്താണ് അവർക്ക് ഒരു ജ്ഞാനം കൊടുക്കുന്നത്, പരിശീലനം കൊടുക്കുന്നത് എന്തിനെ കുറിച്ചാണ്? പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ സ്വത്തായി ലോകത്തെ മനസ്സിലാക്കത്ത വിധം പര്യാപ്തമായ പരിശീലനമാണ് ബ്രഹ്മചാരി ജീവിതത്തില് നൽകപ്പെടുന്നത്. അതിനാൽ ലോകത്തിലെ യാതൊന്നിന്റെയും ഉടമസ്ഥനാണെന്ന് ആർക്കും അവകാശവാദം ഉന്നയിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ആ ബ്രഹ്മചാരി ജീവിതത്തിൽ തന്നെ ആ ഒരു ജ്ഞാനം, അതിനെക്കുറിച്ചുള്ള ഒരു പരിശീലനം കിട്ടുന്നത് കൊണ്ട് പിന്നെ ഒരിക്കലും ഒന്നിന്റെ ഉടമസ്ഥാവകാശം താനാണെന്ന് ആരും അവകാശപ്പെടില്ല. ആകയാൽ നിയന്ത്രണ വിധേയമായ ലൈംഗികാസ്വാദനത്തിനുള്ള അനുമതി ലഭ്യമായ ഗൃഹസ്ഥാശ്രമ ജീവിതത്തിൽ ഭഗവത് സേവനത്തിനായി ഒരുവൻ തീർച്ചയായും
ദാനം നൽകണം. അപ്പൊ നിയന്ത്രണ വിധേയമായ ലൈംഗികാസ്വാദനത്തിനുള്ള അനുമതി ലഭ്യമായ ഗൃഹസ്ഥാശ്രമത്തിൽ എന്ത് ചെയ്യണം? ഭഗവാന്റെ സേവനത്തിനായിട്ട് ഒരുവൻ തീർച്ചയായിട്ടും ദാനം നൽകേണ്ടത് ആവശ്യമാണ്. ഏവരുടെയും ഊർജം ഭഗവാന്റെ ഊർജ സംഭരണിയിൽ നിന്നും ഉൽപ്പാദിപ്പിക്കപ്പെട്ടത് അഥവാ കടം കൊണ്ടതാണ്. അപ്പൊ എല്ലാവരുടെയും ഊർജം എങ്ങനെയാണ്? ഭഗവാന്റെ ഊർജ സംഭരണിയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കപ്പെട്ടതാണ്, അല്ലെങ്കിൽ നമ്മളത് കടം മേടിച്ചതാണ്, ഭഗവാനിൽ നിന്ന് കടം മേടിച്ചതാണ്. അതായതിനാൽ അത്തരം ഊർജത്തിന്റെ പരിണിത ഫലമായ പ്രവർത്തികൾ അതീന്ദ്രിയ പ്രേമയുത ഭഗവത് സേവനത്തിന്റെ രൂപത്തിൽ ഭഗവാന് സമർപ്പിക്കണം. അപ്പൊ അതുകൊണ്ട് തന്നെ അത്തരം ഊർജത്തിന്റെ പരിണിത ഫലമായിട്ടുള്ള പ്രവർത്തികള് നമ്മൾ എന്ത് ചെയ്തിരിക്കണം? ഭഗവാന് പ്രേമയുത സേവനമായിട്ട് ആ രൂപത്തില് ഭഗവാന് സമർപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. സമുദ്രത്തിൽ നിന്നും മേഘങ്ങൾ മുഖേന നദികൾ ജലം സ്വീകരിക്കുകയും വീണ്ടും ആ ജലം തിരിച്ച് സമുദ്രത്തിലേക്ക് പ്രവഹിക്കുകയും ചെയ്യുന്നത് പോലെ പരമസ്രോതസ്സായ ഭഗവാന്റെ ഊർജത്തിൽ നിന്നും കടം വാങ്ങിയ നമ്മുടെ ഊർജം ഭഗവാന് തിരിച്ചു നൽകേണ്ടതാകുന്നു. അപ്പൊ നമ്മൾ ഭഗവാനിൽ നിന്ന് കടം വാങ്ങിയതാണ് നമ്മുടെ ഊർജം. നമ്മൾ പ്രവർത്തിക്കുന്നതിന് വേണ്ടി ഉള്ള നമ്മുടെ പ്രവർത്തികൾ, നമ്മുടെ ഊർജം ഉള്ളത് കൊണ്ടാണ് നമുക്കത് ചെയ്യാൻ സാധിക്കുന്നത്, അല്ലെ? നമ്മുടെ ഓരോ പ്രവർത്തികളും ചെയ്യാനുള്ള ഒരു ഊർജം ഭഗവാനിൽ നിന്ന് നമ്മൾ കടം വാങ്ങിയതാണ്. അപ്പൊ അത് തിരിച്ച് നമ്മൾ എന്ത് ചെയ്തിരിക്കണം? ഭക്തിയുടെ സേവനത്തിലൂടെ ഭഗവാന് തന്നെ തിരിച്ചു നൽകേണ്ടതാണ്. അതാണ് നമ്മുടെ ഊർജത്തിന്റെ പരിപൂർണത. അപ്പൊ നമ്മുടെ ഊർജത്തിന്റെ പരിപൂർണത എന്ന് പറയുന്നത് അത് തന്നെയാണ്. ഭഗവത്ഗീതയിൽ ഭഗവാൻ ഇപ്രകാരം അരുളി ചെയ്യുന്നു: നാം ചെയ്യുന്നതും ഭക്ഷിക്കുന്നതും ഹോമിക്കുന്നതും ദാനം ചെയ്യുന്നതും തപസ് ചെയ്യുന്നതുമെല്ലാം ഭഗവാന് സമർപ്പണമായി ചെയ്യുക. അപ്പൊ ഭഗവാൻ പറയുന്നുണ്ടല്ലേ, നീ എന്ത് ചെയ്യുന്നുവോ, എന്ത് ഭക്ഷിക്കുന്നുവോ, എന്ത് ഹോമിക്കുന്നുവോ, എന്ത് ദാനം ചെയ്യുന്നുവോ, എന്ത് തപസ് ചെയ്യുന്നതോ അതെല്ലാം എന്ത് ചെയ്യണം? എനിക്കായി സമർപ്പിച്ച് ചെയ്യുക എന്നാണ് ഭഗവാൻ പറയുന്നത്. കാരണം ഇവിടെ എന്താ പറഞ്ഞ? കടം വാങ്ങിയ നമ്മുടെ ഊർജത്തെ വിനിയോഗിക്കേണ്ടത് അപ്രകാരമാകുന്നു. അപ്പൊ നമ്മള് ഭഗവാനിൽ നിന്ന് കടം വാങ്ങിയ ആ ഊർജം നമ്മൾ ഉപയോഗിക്കേണ്ടത് അതേ രീതിയിലാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. അത്തരത്തിൽ നമ്മുടെ ശക്തി വിനിയോഗിക്കപ്പെടുമ്പോൾ അത് ഭൗതിക ലഹരിയുടെ മാലിന്യങ്ങളിൽ നിന്നും പവിത്രമാകുന്നു. അപ്പൊ അങ്ങനെ നമ്മളെ ശക്തി നമ്മൾ ഉപയോഗിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് എന്താണ്? ഭൗതികമായ മാലിന്യങ്ങളിൽ നിന്നും, ഭൗതികമായിട്ടുള്ള ലഹരിയുടെ ആ മാലിന്യങ്ങളിൽ നിന്നും നമ്മൾ പവിത്രമാകും. അപ്രകാരം നാം നമ്മുടെ യഥാർത്ഥ സ്വാഭാവിക ജീവിതമാകുന്ന ഭഗവത് സേവനത്തിന് യോഗ്യരായി തീരും. അപ്പൊ ശരിക്കും നമുക്ക് എന്തിനുള്ള യോഗ്യത വരും? നമ്മുടെ യഥാർത്ഥത്തിലുള്ള സ്വാഭാവിക ജീവിതം, ഭഗവാന്റെ സേവനം, അതിനുള്ള യോഗ്യത നമുക്ക് നേടാനായിട്ട് സാധിക്കും. ഇനി അടുത്തത്, രാഷ്ട്രീയ പരമാധികാരത്തിനുള്ള ആധുനിക നയതന്ത്രത്തിൽ നിന്നും വ്യത്യസ്തമായ ഒരു മഹത്തായ ശാസ്ത്രമാകുന്നു രാജധർമ്മം. ഈ പറയുന്നത് രാജധർമ്മത്തെ കുറിച്ച്. ഇപ്പൊ നമ്മൾ ദാനധർമ്മത്തെ കുറിച്ചാണ് പറഞ്ഞത്, അല്ലെ? ഇനി രാജധർമ്മം, രാഷ്ട്രീയ പരമാധികാരത്തിനുള്ള ആധുനിക നയതന്ത്രത്തിൽ നിന്നും വ്യത്യസ്തമായ ഒരു മഹത്തായ ശാസ്ത്രമാകുന്നു രാജധർമ്മം. രാജാക്കന്മാർ വെറും നികുതി പിരിക്കുന്നവരല്ലാതെ ഉദാരമതികളായി തീരുന്നതിനായി ക്രമനിബിഡമായ ശിക്ഷണം നൽകപ്പെട്ടവരായിരുന്നു. അപ്പൊ രാജാക്കന്മാര് വെറുതെ നികുതി പിരിക്കുന്നതിന് മാത്രം ഉള്ളവരല്ല. അവരെങ്ങനെയാണ്? ഉദാരമതികളായി തീരുന്നതിനായിട്ട് ക്രമനിബിഡമായിട്ടുള്ള ശിക്ഷണം ആർക്ക് നൽകിയവരായിരിക്കും? രാജാക്കന്മാർക്ക് കിട്ടിയതായിരിക്കും. അതിനുള്ള ശിക്ഷണം അവർക്ക് നൽകിയിട്ടുണ്ടായിരിക്കും. അവർ പ്രജാക്ഷേമത്തിനായി മാത്രം വിവിധ പ്രകാരത്തിലുള്ള യജ്ഞങ്ങൾ അനുഷ്ഠിക്കുന്നതിൽ ശിക്ഷണം ലഭിച്ചവരായിരുന്നു. അപ്പൊ രാജാക്കന്മാരുടെ ലക്ഷ്യം എപ്പോഴും എന്തായിരുന്നു? പ്രജാക്ഷേമമാണ് അവരുടെ ലക്ഷ്യം. അപ്പൊ അതിനു വേണ്ടിയിട്ട് പലതരത്തിലുള്ള യജ്ഞങ്ങൾ അനുഷ്ഠിക്കുന്നതിനുള്ള ശിക്ഷണവും ഈ രാജാക്കന്മാർക്ക് ലഭിച്ചവരായിരിക്കും, കിട്ടിയിട്ടുണ്ടായിരിക്കും. പ്രാപ്തിക്കായി പ്രജകളെ നയിക്കുക എന്നത് ഒരു രാജാവിന്റെ മഹത്തായ കർത്തവ്യമായിരുന്നു. അപ്പൊ ഒരു മോക്ഷപ്രാപ്തിക്കായിട്ട് രാജാവിന്റെ പ്രധാനപ്പെട്ട കർത്തവ്യം എന്ന് പറയുന്നത് മോക്ഷപാതയിലേക്ക് ആ പ്രജകളെ നയിക്കുക എന്നുള്ളതാണ് രാജാവിന്റെ പ്രധാനപ്പെട്ട മഹത്തായ കർത്തവ്യം എന്ന് പറയുന്നത്. ജനനം, മരണം, രോഗം, വാർദ്ധക്യം എന്നിവയിൽ നിന്നുള്ള പരമമോചനത്തിന്റെ പാതയിലേക്ക് പ്രജകളെ നയിക്കുന്ന വിഷയത്തിൽ പിതാവും ആത്മീയ ഗുരുവും രാജാവും നിരുത്തരവാദപരമായി വർത്തിക്കരുത്. ഇപ്പോ നമ്മള് ജനന, മരണം, രോഗം, വാർദ്ധക്യം, അല്ലെ? ജന്മ, മൃത്യു, ജരാവ്യാധി, ഇതിൽ നിന്നുള്ള പരമമോചനത്തിന്റെ പാതയിലേക്ക് പ്രജകളെ നയിക്കുന്ന വിഷയത്തില് പിതാവായാലും ഗുരുവായാലും രാജാവായാലും എങ്ങനെയായിരിക്കണം? നിരുത്തരവാദപരമായിട്ട് വർത്തിക്കാൻ പാടില്ല. ഉത്തരവാദിത്വം ഇല്ലാതെ പ്രവർത്തിക്കാനായിട്ട് പാടില്ല. എല്ലാവരുടെയും ലക്ഷ്യം എന്തായിരിക്കണം? ഒരു ഗുരുവായാലും പിതാവായാലും രാജാവായാലും, ഇത് മൂന്നും നമ്മുടെ പിതാവ് തന്നെയാണ്, അല്ലെ? ഗുരുവാണ്, പിതാവും ആത്മീയ ഗുരുവും രാജാവും. ഈ മൂന്ന് പേരുടെയും ലക്ഷ്യം എന്താണ്? ജന്മ, മൃത്യു, ജരാവ്യാധി,
അതിൽ നിന്നുള്ള മോചനം, ആ പരമമോചന പാതയിലേക്ക് പ്രജകളെ നയിക്കുക. ഈ ജന്മമൃത്യു വ്യാധിയിൽ നിന്നും നമ്മളെ മറികടക്കാനായിട്ട് സഹായിക്കുക എന്നുള്ളതാണ് പിതാവിന്റെ, ആത്മീയ ഗുരുവിന്റെ, രാജാവിന്റെ ലക്ഷ്യമായിരിക്കേണ്ടത്. അതിൽ നിന്നും അവര് ഉത്തരവാദിത്തമില്ലാതെ നിൽക്കാനായിട്ട് പാടില്ല. ഈ പ്രാഥമിക കർത്തവ്യങ്ങൾ ഉചിതമായി നിറവേറ്റുന്ന പക്ഷം ജനങ്ങൾക്ക് വേണ്ടി എന്ന സർക്കാരിന്റെ ആവശ്യമില്ലാതായി തീരുന്നു. അപ്പൊ ഇത്തരത്തിലുള്ള കർത്തവ്യങ്ങൾ ഉചിതമായിട്ട് നിറവേറ്റാണെങ്കിൽ പിന്നെ അവിടെ എന്തിന്റെ പ്രസക്തി വരുന്നില്ല? ജനങ്ങൾക്ക് വേണ്ടിയുള്ള സർക്കാരിന്റെ ആവശ്യം ഇല്ലാതായി തീരും. ഇന്ന് സാമാന്യ ജനങ്ങൾ യഥാസംഖ്യമായി തരപ്പെടുത്തിയ വോട്ടിന്റെ ബലത്തിൽ ഭരണം കൈയാളുന്നു. എന്നാൽ രാജാവിന്റെ പ്രാഥമിക കർത്തവ്യങ്ങളിൽ അവർ ഒരിക്കലും ശിക്ഷണം നേടുന്നില്ല. ഇവിടെ ഇന്നത്തെ അവസ്ഥ പറയാണ് അല്ലെ, വോട്ടിന്റെ ബലത്തിൽ ഭരണം കൈയാളും, എന്നാൽ രാജാവിന്റെ പ്രാഥമിക കർത്തവ്യങ്ങളിൽ അവർ ഒരിക്കലും ശിക്ഷണം നേടുന്നില്ല. കാരണം ജനങ്ങളെ ആ മോക്ഷത്തിലേക്ക് നയിക്കാമെന്നുള്ള ആ ഒരു പാതയിൽ ആരും അതിലേർപ്പെടുന്നില്ല ആരും തന്നെ. മാത്രമല്ല അത് എല്ലാവരാലും സാധ്യമായ കാര്യവുമല്ല. ഇത് എല്ലാവർക്കും സാധിക്കുന്ന കാര്യവുമല്ല. ഈ സാഹചര്യത്തിൽ പരിശീലനം നൽകപ്പെടാത്ത വിധേയമായി ശിക്ഷിതരല്ല ഭരണാധിപന്മാർ സർവപ്രകാരത്തിലും പ്രജകളെ സന്തോഷവാന്മാരാക്കുമെന്ന പേരിൽ നാശം വിതയ്ക്കുന്നു. അപ്പോ ജനങ്ങളെ മോക്ഷത്തിലേക്ക് നയിക്കാവുന്ന പാത, അതിനുള്ള പരിശീലനം ലഭിക്കാത്തവര് അവരെന്താ ചെയ്യുന്നത്? അവരെ സന്തോഷവാന്മാരാക്കുമെന്ന പേരിൽ അവരെന്ത് ചെയ്യാണ്? നാശം വിതയ്ക്കാണ് ചെയ്യുന്നത്. അവർക്ക് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എങ്ങനെയാണ് നമുക്ക് മനസ്സിലാകില്ല? നമുക്ക് സന്തോഷമാണെന്ന് നമുക്ക് തോന്നും, പക്ഷെ നേരെ മറിച്ച് നാശമാണ് അവിടെ സംഭവിക്കുന്നത്. അന്യഥാ ഈ അശിക്ഷിതരായ ഭരണാധിപന്മാർ ക്രമേണ തെമ്മാടികളും കള്ളന്മാരുമായി തീരുന്നുവെന്ന് മാത്രമല്ല, എല്ലാവിധത്തിലും ഉപയോഗശൂന്യമായ ആവശ്യത്തിലധികം ഭരണകർത്താക്കളുള്ള ഭരണകൂടത്തിന് ധനം മുടക്കുന്നതിനായി നികുതി വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. അപ്പോ ഇതുകൊണ്ട് എന്താ സംഭവിക്കുന്നത്? പലതരത്തിലുള്ള നഷ്ടങ്ങളാണ് രാജ്യത്തില് സംഭവിക്കുന്നത്. യഥാർത്ഥത്തിൽ യോഗ്യരായ ബ്രാഹ്മണർ മനുസംഹിതയും പരാശരമുനിയുടെ ധർമ്മശാസ്ത്രങ്ങളും പോലുള്ള ശാസ്ത്ര ഗ്രന്ഥങ്ങളെ ആധാരമാക്കി ഉചിതമായ നിർവഹണ ഭരണത്തിന് രാജാക്കന്മാർക്ക് വേണ്ടുന്ന നിർദ്ദേശങ്ങൾ നൽകേണ്ടതാണ്. ഒരു ഉത്തമ രാജാവ് സാമാന്യ ജനങ്ങൾക്ക് മാതൃകയാണ്. രാജാവ് പുണ്യവാനും ധർമ്മിഷ്ഠനും പരാക്രമശാലിയും ഉദാരമതിയുമാണെങ്കിൽ പൊതുവെ പ്രജകൾ അദ്ദേഹത്തെ അനുവർത്തിക്കുന്നു. അപ്രകാരമുള്ള ഒരു രാജാവ് പ്രജകളുടെ ചെലവിൽ ജീവിക്കുന്ന ഇന്ദ്രിയാസ്വാദനങ്ങളിൽ മുഴുകുന്ന മടിയനായ വ്യക്തിയല്ല, മറിച്ച് കള്ളന്മാരെയും കൊള്ളക്കാരെയും ഹനിക്കാൻ സദാ ജാഗരൂകനായിരിക്കും. ധർമ്മിഷ്ഠരായ രാജാക്കന്മാർ അർത്ഥശൂന്യമായ അഹിംസയുടെ പേരിൽ അത്തരക്കാരോട് ദയ കാട്ടുന്നവരായിരുന്നില്ല. ഭാവിയിൽ സംഘടിതമായി അത്തരം ദ്രോഹങ്ങൾ പ്രവർത്തിക്കാൻ ആരും ധൈര്യപ്പെടാത്ത വിധത്തിൽ കള്ളന്മാരും കൊള്ളക്കാരും മാതൃകാപരമായി ശിക്ഷിക്കപ്പെട്ടിരുന്നു. ഇപ്പോൾ കാണപ്പെടുന്നത് പോലെ അത്തരം കള്ളന്മാർക്കും കൊള്ളക്കാർക്കും ഒരിക്കലും അധികാര പദവികൾ നൽകപ്പെട്ടിരുന്നില്ല. കൂടെ ഒരു രാജാവ് എങ്ങനെയാണ് പറയുന്നത്? യഥാർത്ഥത്തിൽ യോഗ്യരായ ബ്രാഹ്മണർ മനുസംഹിതയും പരാശരമുനിയുടെ ധർമ്മശാസ്ത്രങ്ങളും പോലുള്ള ശാസ്ത്ര ഗ്രന്ഥങ്ങളെ ആധാരമാക്കി ഉചിതമായ നിർവഹണ ഭരണത്തിന് രാജാക്കന്മാർക്ക് വേണ്ടുന്ന നിർദ്ദേശങ്ങൾ നൽകേണ്ടതാണ്. അപ്പൊ യഥാർത്ഥത്തിൽ എന്താ വേണ്ടത്? യോഗ്യരായ ബ്രാഹ്മണര് മനുസംഹിത, പിന്നെന്താണ് പരാശരമുനിയുടെ ധർമ്മശാസ്ത്രങ്ങളെ പോലുള്ള ഗ്രന്ഥങ്ങളൊക്കെ അടിസ്ഥാനമാക്കിയിട്ട് എന്ത് ചെയ്യണം? രാജാക്കന്മാർക്ക് വേണ്ട നിർദ്ദേശങ്ങളെല്ലാം നൽകേണ്ടതാണ്. അപ്പൊ ഒരു ഉത്തമ രാജാവ് എങ്ങനെയായിരിക്കണം? സാമാന്യ ജനങ്ങൾക്ക് മാതൃകയായിരിക്കണം. അപ്പോ രാജാവ് പുണ്യവാനായിരിക്കും, ധർമ്മിഷ്ഠനായിരിക്കണം, പരാക്രമശാലിയും ഉദാരമതിയാണെങ്കിലും പൊതുവെ അപ്പൊ എന്ത് സംഭവിക്കുക? അവിടുത്തെ ജനങ്ങളും അദ്ദേഹത്തെ അനുവർത്തിക്കും. അപ്പൊ അപ്രകാരമുള്ള ഒരു രാജാവ് പ്രജകളുടെ ചെലവിൽ ജീവിക്കുന്ന ഇന്ദ്രിയാസ്വാദനത്തിൽ മുഴുകുന്ന മടിയനായ ഒരു വ്യക്തി ആയിരിക്കില്ല. നേരെ മറിച്ച് എങ്ങനെയായിരിക്കും? ധർമ്മിഷ്ഠനായിരിക്കും. മാത്രമല്ല കൊള്ളക്കാരെയും കള്ളന്മാരെയും ഹനിക്കാൻ സദാ ജാഗരൂകനായിരിക്കും അങ്ങനെയുള്ള ഒരു രാജാവ്. പിന്നെ അത്തരത്തിലുള്ളവരുടെ ഇപ്പൊ കള്ളന്മാരെടുത്തും കൊള്ളക്കാരെടുത്തും ദയ കാട്ടുന്നവനായിരിക്കില്ല. ഭാവിയില് അതായത് ശിക്ഷ കൊടുക്കുന്ന എങ്ങനെയാണ്? ഭാവിയിൽ വരാവുന്ന കള്ളന്മാർക്കും കൊള്ളക്കാർക്കും മാതൃകാപരമായിട്ടാണ് ശിക്ഷിക്കപ്പെടുന്നത്. അതായത് ഒരു കള്ളനെ അല്ലെങ്കിൽ കൊള്ളക്കാരനെ ശിക്ഷിച്ച മറ്റുള്ളവർക്കും കൂടി അത് ബാധകമാണത്. വേറെ ഒരിക്കലും ഒരാളും ചെയ്യാത്ത രീതിയിലുള്ള ശിക്ഷകളാണെന്ന് നടപ്പാക്കിയിരുന്നത്. അപ്പൊ അത്തരത്തിലുള്ള ദ്രോഹപ്രവർത്തികള് ആരും ധൈര്യപ്പെടില്ല. അങ്ങനെ ആണ് ശിക്ഷ നൽകിയിരുന്നത്. ഇപ്പോൾ കാണുന്നത് പോലെ അത്തരം കള്ളന്മാർക്കും കൊള്ളക്കാർക്കും ഒരിക്കലും അധികാര പദവികൾ നൽകപ്പെട്ടിരുന്നില്ല. അപ്പൊ ഇന്നത്തെ പോലെ അധികാര പദവികളൊന്നും നൽകപ്പെട്ടിരുന്നില്ല.
ഇനി അടുത്തത് നികുതി നിയമം ലളിതമായിരുന്നു. നികുതി നിയമം ലളിതമായിരുന്നു. അതിൽ ബലാത്കാരമോ അതിക്രമമോ ഇല്ലായിരുന്നു. പ്രജകളുടെ ഉൽപാദനത്തിന്റെ 1/4 ഭാഗം രാജാവിന് അവകാശപ്പെട്ടതായിരുന്നു. അതുകൂടാതെ പ്രജകൾ ദാനത്തിനോ മറ്റെന്തെങ്കിലും ചെലവഴിക്കുന്നതിനോ നീക്കിവെക്കുന്ന ധനത്തിന്റെ 1/4 പങ്കും രാജാവിന് അവകാശപ്പെട്ടതായിരുന്നു. ഇപ്രകാരം ഭാഗിച്ചു നൽകുന്നതിൽ ആർക്കും ഒരിക്കലും വിദ്വേഷമുണ്ടായിരുന്നില്ല. കാരണം ധർമ്മശീലനായ രാജാവിനാലും ധാർമ്മിക ഐക്യത്താലും പ്രകൃതി സമ്പത്തുകളായ ധാന്യങ്ങൾ, ഫലങ്ങൾ, പൂക്കൾ, പട്ടുനൂൽ, പരുത്തി, ക്ഷീരം, രത്നങ്ങൾ, ധാതുക്കൾ മുതലായവയൊക്കെ യഥേഷ്ടം ഉണ്ടായിരുന്നതിനാൽ ആരും തന്നെ ഭൗതികമായി അസന്തുഷ്ടരല്ലായിരുന്നു. പ്രജകൾ കൃഷിയിലും മൃഗപരിപാലനത്തിലും സമ്പന്നരായിരുന്നു. അതിനാൽ ധാന്യങ്ങളും ഫലങ്ങളും പാലുമൊക്കെ യഥേഷ്ടമുണ്ടായിരുന്നവർക്ക് സോപ്പുകളുടെയോ ചമയങ്ങളുടെയോ സിനിമകളുടെയോ മദ്യശാലകളുടെയോ യാതൊരു കൃത്രിമമായ ആവശ്യങ്ങളും ഉണ്ടായിരുന്നില്ല. ഇവിടെ നികുതി നിയമം എങ്ങനെയായിരുന്നു? വളരെ ലളിതമായ നികുതി നിയമമായിരുന്നു. അതിൽ ബലാത്കാരം ഉണ്ടായിരുന്നില്ല, അതിക്രമം ഒന്നും ഉണ്ടായിരുന്നില്ല. പ്രജകളുടെ ഉൽപാദനത്തിന്റെ 1/4 ഭാഗം ആരുടെ അവകാശമായിരുന്നു? രാജാവിന്റെ അവകാശമായിരുന്നു. അതുകൂടാതെ പ്രജകള് ദാനത്തിനോ മറ്റെന്തെങ്കിലും കാര്യത്തിന് ചെലവഴിക്കാൻ വേണ്ടി നീക്കി വെച്ചിരുന്ന ധനത്തിന്റെ 1/4 പങ്കും രാജാവിന് അവകാശപ്പെട്ടതായിരുന്നു. അപ്പൊ ഇപ്രകാരം ഭാഗിച്ചു നൽകുന്നതിൽ ആർക്കും ഒരു വിദ്വേഷം അവർക്കാർക്കും തോന്നിയിരുന്നില്ല. കാരണം എന്താണ്? രാജാവ് ധർമ്മശീലനായ രാജാവായിരുന്നു. പിന്നെ ധാർമ്മികമായ ഐക്യം ഉണ്ടായിരുന്നു. പിന്നെ ആ രാജ്യത്തെ എങ്ങനെയായിരുന്നു? പ്രകൃതി സമ്പത്തുകളായിട്ടുള്ള ധാന്യങ്ങളും ഫലങ്ങളും പൂക്കളും പട്ടുനൂൽ, പരുത്തി, ക്ഷീരം, രത്നങ്ങള്, ക്ഷീരം എന്ന് വെച്ചാൽ പാല്, രത്നങ്ങൾ, ധാതുക്കൾ മുതലായവയൊക്കെ യഥേഷ്ടം ഉണ്ടായിരുന്നതിനാൽ ആരും തന്നെ ഭൗതികമായി അസന്തുഷ്ടരായിരുന്നില്ല. അപ്പൊ രാജ്യം എങ്ങനെയായിരിക്കും? രാജ്യം എല്ലാവിധ സമ്പൽ സമൃദ്ധിയും ഉള്ളതായിരുന്നു ആ രാജ്യം. അപ്പൊ അവിടെ പ്രജകൾക്കൊന്നിനും ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. പ്രജകൾ കൃഷിയിലും മൃഗപരിപാലനത്തിലും സമ്പന്നരായിരുന്നു. പിന്നെ അവിടുത്തെ രാജ്യത്തില് ജനങ്ങളാണെങ്കിൽ കൃഷി, പിന്നെ അതുപോലെ തന്നെ മൃഗപരിപാലനം, അതിലൊക്കെ സമ്പന്നരായിരുന്നവർ. അതിനാൽ ധാന്യങ്ങളും ഫലങ്ങളും പാലും ഒക്കെ യഥേഷ്ടം ഉണ്ടായിരുന്നവർക്ക് സോപ്പുകളുടെയോ ചമയങ്ങളുടെയോ സിനിമകളുടെയോ മദ്യശാലകളുടെയോ യാതൊരു കൃത്രിമ ആവശ്യങ്ങളും ഉണ്ടായിരുന്നില്ല. അപ്പൊ എല്ലാ തരത്തിലും സമ്പൽ സമൃദ്ധമായ ഒരു രാജ്യത്ത് ജീവിക്കുന്ന ജനങ്ങൾക്ക് വേറെ കൃത്രിമമായിട്ട് ഒന്നിന്റെയും ആവശ്യം ഉണ്ടായിരുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാവരും വളരെ എന്താണ് പറയാ, നമ്മള് എല്ലാ വിധത്തിലും സന്തോഷവരായിരുന്നു. എല്ലാ ജനങ്ങളും തന്നെ, പ്രജകൾ എല്ലാവരും സന്തോഷവാന്മാരായിരിക്കും. അവിടെ എല്ലാവർക്കും സംതൃപ്തി ഉണ്ടായിരുന്നു. അടുത്തത്, മനുഷ്യരാശിയുടെ സമാഹരിക്കപ്പെട്ട ഊർജം യഥോചിതമായി വിനിയോഗിക്കുന്നുണ്ടെന്ന് രാജാവ് ഉറപ്പുവരുത്തേണ്ടിയിരിക്കുന്നു. മാനവശക്തി ശരിക്കും മൃഗസഹജമായ വാസനകൾ നിറവേറ്റാനായല്ല, മറിച്ച് ആത്മസാക്ഷാത്കാരത്തിനുള്ളതാകുന്നു. മുഴുവൻ ഭരണകൂടവും ഒരു പ്രത്യേക ഉദ്ദേശത്തെ പൂർത്തീകരിക്കാനായി സവിശേഷമായി രൂപകൽപ്പന ചെയ്തതായിരുന്നു. അതുപോലെ രാജാവിന് ഭരണസമിതിയിലെ അംഗങ്ങളായ മന്ത്രിമാരെ വോട്ടിന്റെ ബലത്തിലല്ലാതെ യഥോചിതമായി തിരഞ്ഞെടുക്കണമായിരുന്നു. മന്ത്രിമാർ, സൈന്യാധിപന്മാർ തുടങ്ങി സാധാരണ പടയാളികൾ വരെ വ്യക്തിഗത യോഗ്യതയ്ക്കനുസരിച്ച് നിയമിക്കപ്പെട്ടിരുന്നുവെന്ന് മാത്രമല്ല, അവരെ പദവികളിൽ നിയമിക്കുന്നതിന് മുമ്പ് രാജാവിനെ അവരുടെ മേൽനോട്ടം ശരിയാവണ്ണം വഹിക്കേണ്ടതായും ഉണ്ടായിരുന്നു. തപസ്വികൾ അഥവാ ആത്മീയ ജ്ഞാന പ്രചരണത്തിനായി സർവ്വതും പരിത്യജിച്ച വ്യക്തികൾ ഒരിക്കലും അനാദരിക്കപ്പെടുന്നില്ലെന്ന് ഉറപ്പുവരുത്താൻ രാജാവ് പ്രത്യേക ജാഗ്രത ചെലുത്തിയിരുന്നു. പരിശുദ്ധ ഭക്തന്മാർക്കുണ്ടാകുന്ന ഏതൊരു വിധത്തിലുള്ള അധിക്ഷേപവും പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ഒരിക്കലും പൊറുക്കുകയില്ലെന്ന് രാജാവിന് നല്ലവണ്ണം അറിയാമായിരുന്നു. ഇവിടെ എന്താണ് പറഞ്ഞത്? ഇപ്പൊ മനുഷ്യരാശിയുടെ സമാഹരിക്കപ്പെട്ട ഊർജം യഥോചിതമായി വിനിയോഗിക്കുന്നുണ്ടെന്ന് ആര് വരുത്തേണ്ടതാണ്? രാജാവ് ഉറപ്പുവരുത്തേണ്ടതാണ്. മാനവശക്തി ശരിക്കും മൃഗസഹജമായ വാസനകൾ നിറവേറ്റാനായിട്ടുള്ളതല്ല, മറിച്ച് ആത്മസാക്ഷാത്കാരത്തിലേക്ക് ഉള്ളതാണ് മാനവശക്തി എന്ന് പറയുന്നത്. മുഴുവൻ ഭരണകൂടവും ഒരു പ്രത്യേക ഉദ്ദേശത്തെ പൂർത്തീകരിക്കാനായി സവിശേഷമായി രൂപകൽപ്പന ചെയ്തതായിരുന്നു. കാരണം ആ ഭരണകൂടത്തിന്റെ മുഴുവൻ ലക്ഷ്യം എന്താണ്? ആത്മസാക്ഷാത്കാരം നേടാന്നുള്ളതാണ്. അപ്പൊ എല്ലാവരും അതിലേക്ക് കൊണ്ടുപോകുക എന്നുള്ളൊരു പ്രത്യേക ഉദ്ദേശത്തോടെയാണ് ഇതെല്ലാം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അതുപോലെ രാജാവിനെ ഭരണസമിതിയിലെ അംഗങ്ങളായിട്ടുള്ള മന്ത്രിമാരെ വോട്ടിന്റെ ബലത്തിലല്ലാതെ യഥോചിതമായി തിരഞ്ഞെടുക്കണമായിരുന്നു. അപ്പൊ രാജാവ് ഒറ്റയ്ക്ക് ഒന്നും ചെയ്യാൻ സാധിക്കില്ല, ഒരു ടീം വർക്കാണ് അവിടെ നടക്കുന്നത്. അപ്പൊ രാജാവിന് എന്ത് വേണം? ആ ഭരണസമിതിയിലുള്ള അംഗങ്ങൾ അവരെ യഥോചിതമായിട്ട് തെരഞ്ഞെടുക്കേണ്ടതാണ്. മന്ത്രിമാർ, സൈന്യാധിപന്മാർ തുടങ്ങി സാധാരണ പടയാളികളെ വരെ വ്യക്തിഗത യോഗ്യതയ്ക്കനുസരിച്ച് നിയമിക്കപ്പെട്ടിരുന്നുവെന്ന് മാത്രമല്ല,
അവരെ പദവികളിൽ നിയമിക്കുന്നതിന് മുമ്പ് രാജാവിന് അവരുടെ മേൽനോട്ടം ശരിയാവണ്ണം വഹിക്കേണ്ടതായും ഉണ്ടായിരുന്നു. അപ്പൊ ഓരോരുത്തരെ നിയമിക്കുമ്പോഴും രാജാവിന് എന്തറിയണം? വ്യക്തിഗത യോഗ്യത നോക്കേണ്ടതാണ്. അവരുടെ ആ യോഗ്യതകൾക്കനുസരിച്ചാണ് അവരെ നിയമിച്ചു കൊണ്ടിരുന്നത്. അങ്ങനെ അതിന് ശരിയായ രീതിയിൽ മേൽനോട്ടം നടത്തിയിട്ടാണ് രാജാവ് ഇവരൊക്കെ അവിടെ നിയമിക്കുന്നത്. തപസ്സികൾ അഥവാ ആത്മീയ ജ്ഞാന പ്രചരണത്തിനായി സർവ്വതും പരിത്യജിച്ച വ്യക്തികൾ ഒരിക്കലും അനാദരിക്കപ്പെടുന്നില്ലെന്ന് ഉറപ്പുവരുത്താൻ രാജാവ് പ്രത്യേകം ജാഗ്രത പുലർത്തിയിരുന്നു. അപ്പൊ നമ്മള് ഈ ആശ്രമ വ്യവസ്ഥയില് 4ാമത്തെ വിഭാഗം അല്ലെ, സന്യാസികള്, പരിത്യജിച്ച സന്യാസികള്, നമ്മൾ അവരെ ആദരിക്കേണ്ടതാണ്. അപ്പൊ അവർക്ക് യാതൊരു വിധത്തിലുള്ള അനാദരവും ലഭിക്കുന്നില്ല, അവരെ ആദരിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്താനായിട്ട് പ്രത്യേകം രാജാവ് ശ്രദ്ധ ചെലുത്തിയിട്ടുണ്ടായിരുന്നു. പരിശുദ്ധ ഭക്തന്മാർക്കുണ്ടാകുന്ന ഏതൊരു വിധത്തിലുള്ള അധിക്ഷേപവും പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ഒരിക്കലും പൊറുക്കുകയില്ലെന്ന് രാജാവിന് നല്ലവണ്ണം അറിയാമായിരുന്നു. അപ്പൊ ഭഗവാനെ സംബന്ധിച്ച് ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരാണ് പരിത്യജിച്ച ഈ സന്യാസികള്. അപ്പൊ അവർക്ക് യാതൊരു തരത്തിലുള്ള അധിക്ഷേപവും വരുത്തുന്നില്ല എന്നുള്ളത് ഉറപ്പുവരുത്തുന്നത് രാജാവ് പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. കാരണം എന്താണ്? കാരണം ഭഗവാന്റെ ഭക്തന്മാർക്ക് ഉണ്ടാകുന്ന ഏതെങ്കിലും വിധത്തിലുള്ള അധിക്ഷേപം ഭഗവാൻ ഒരിക്കലും പൊറുക്കുകയില്ല എന്നുള്ളത് ആർക്കറിയാം? രാജാവിന് നല്ലവണ്ണം അറിയാം. അപ്പൊ അതുകൊണ്ട് ഈ നമ്മുടെ 4ാമത്തെ ആശ്രമ വ്യവസ്ഥയിലുള്ള ബ്രഹ്മചര്യം, ഗൃഹസ്ഥം, വാനപ്രസ്ഥം, സന്യാസം അല്ലെ, ആ സന്യാസ ജീവിതം നയിക്കുന്നവരെ പ്രത്യേകം അവര് ആദരിക്കപ്പെടുന്നുണ്ടെന്നുള്ളത് രാജാവ് എപ്പോഴും ഉറപ്പുവരുത്തിയിരുന്നു. കള്ളന്മാരുടെയും കൊള്ളക്കാരുടെയും പോലും വിശ്വസ്ത നേതാക്കളായിരുന്നു അത്തരം തപസ്സികൾ. ഒരു മിനിറ്റ്. കള്ളന്മാരുടെയും കൊള്ളക്കാരുടെയും പോലും വിശ്വസ്ത നേതാക്കളായിരുന്നു അത്തരം തപസ്സികൾ. അവർ തപസ്സികളുടെ ആജ്ഞകളെ ഒരിക്കലും അനുസരിക്കാതിരിക്കുകയില്ല. രാജ്യത്തെ അജ്ഞർക്കും നിസ്സഹായർക്കും വിധവകൾക്കും രാജാവ് പ്രത്യേകം സംരക്ഷണം ഉറപ്പാക്കാറുണ്ടായിരുന്നു. പിന്നെ രാജാവ് രാജ്യത്തുള്ള അജ്ഞർക്ക്, പിന്നെ നിസ്സഹായരായവർക്ക്, പിന്നെ വിധവകൾക്ക് ഒക്കെ പ്രത്യേകം സംരക്ഷണം ഉറപ്പാക്കാറുണ്ടായിരുന്നു. ശത്രുക്കൾ ആക്രമിക്കുന്നതിന് മുമ്പ് തന്നെ പ്രതിരോധ നടപടികൾ സജ്ജീകരിച്ചിരുന്നു. നികുതി പ്രക്രിയ ലളിതമായിരുന്നുവെന്ന് മാത്രമല്ല, അത് ദുർവ്യയം ചെയ്യപ്പെടാതെ കരുതൽ ധനത്തെ കൂടുതൽ ശക്തമാക്കാനുള്ളതായിരുന്നു. ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നും പടയാളികളെ നിയമിച്ചിരുന്നുവെന്ന് മാത്രമല്ല, പ്രത്യേക കർത്തവ്യങ്ങൾക്കായി അവരെ പരിശീലിപ്പിക്കുകയും ചെയ്തിരുന്നു. അപ്പൊ ഒരു രാജാവിന്റെ ധർമ്മം എന്ന് പറയുമ്പോൾ ആ രാജ്യത്തുള്ള എല്ലാ ജനങ്ങൾക്കും, നിസ്സഹായരായവർക്കും വിധവകളായവർക്കും പിന്നെ അജ്ഞരായവർക്കും, ഇവർക്ക് എല്ലാവർക്കും ഓരോരുത്തർക്കും പ്രത്യേകം എന്ത് കിട്ടിയിരുന്നു? സംരക്ഷണം കിട്ടിയിരുന്നു. അപ്പൊ അങ്ങനെയായിരിക്കണം ഒരു രാജ്യത്തെ രാജാവ് ധർമ്മം അനുഷ്ഠിക്കേണ്ടതെന്ന് ഇവിടെ പറയാണ്. പിന്നെ അത് മാത്രമല്ല, നികുതി പ്രക്രിയ വളരെ ലളിതമായിരുന്നു എന്ന് മാത്രമല്ല, പിന്നെ ശത്രുക്കള് ആക്രമിക്കുന്നതിന് മുമ്പേ തന്നെ പ്രതിരോധ നടപടികളെല്ലാം സജ്ജീകരിച്ചിരുന്നു. അപ്പൊ ശാരീരികമായിട്ടും അവർക്ക് എല്ലാ രീതിയിലുള്ള സുരക്ഷിതത്വം എവിടെ കിട്ടും? അങ്ങനെയുള്ള രാജ്യത്ത് കിട്ടിയിരുന്നു. മാത്രമല്ല, ദുർവ്യവം ചെയ്യപ്പെടാതെ കൂടുതൽ കരുതൽ ധനത്തെ ശക്തമാക്കാനുള്ളതായിരുന്നു. അപ്പൊ നികുതി പ്രക്രിയ എളുപ്പമാക്കിയെന്ന് മാത്രമല്ല, ആ നികുതി പിരിച്ചു കിട്ടുന്നത് ദുർവ്യവം ചെയ്യാതെ ആവശ്യങ്ങൾക്ക് ഉപകരിക്കാൻ വേണ്ടിയിട്ട് കൂടുതൽ ശക്തമാക്കിയിരുന്നു കരുതൽ ധനം. ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നും പടയാളികളെ നിയമിച്ചിരുന്നു എന്ന് മാത്രമല്ല, പ്രത്യേക കർത്തവ്യങ്ങൾക്കായിട്ട് അവർക്ക് പരിശീലനം നൽകുകയും ചെയ്തു പോന്നു. ഇനി മോക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ഒരാൾ കാമം, ക്രോധം, നിയമവിരുദ്ധമായ അഭിലാഷങ്ങൾ, ലോഭം, വിഭ്രമം എന്നീ മൗലിക വിഷയങ്ങളെ കീഴടക്കേണ്ടതാകുന്നു. അപ്പൊ ക്രോധത്തിൽ നിന്നും സ്വതന്ത്രനാകാൻ ഒരുവൻ ക്ഷമാശീലം അഭ്യസിക്കണം. നിയമവിരുദ്ധമായ അഭിലാഷങ്ങളിൽ നിന്നും സ്വതന്ത്രനാകാൻ അത്തരം പദ്ധതികൾ ആസൂത്രണം ചെയ്തിരിക്കണം. ആത്മീയ സംസ്കാരത്തിലൂടെ നിദ്രയെ കീഴടക്കാൻ കഴിവുണ്ടാകുന്നു. സഹനത്തിലൂടെ മാത്രമേ ആഗ്രഹങ്ങളെയും ലോഭത്തെയും കീഴടക്കാൻ കഴിയൂ. നിയന്ത്രിതമായ ആഹാരക്രമത്തിലൂടെ നിരവധി രോഗങ്ങൾ നിമിത്തമുളവാകുന്ന വിഷമതകളെ ഒഴിവാക്കാൻ കഴിയുന്നു. ആത്മനിയന്ത്രണത്തിലൂടെ മിഥ്യാപ്രതീക്ഷകളിൽ നിന്നും ഒരാൾ സ്വതന്ത്രനാകുന്നു. അനഭിലഷണീയമായ സംസർഗം വർജിക്കുന്നതിലൂടെ പണം ലാഭിക്കാൻ കഴിയുന്നു. വിശപ്പിനെ യോഗാ പരിശീലനത്തിലൂടെ നിയന്ത്രിക്കാൻ സാധിക്കുന്നു. ലൗകികതയെ, ലോകത്തിന്റെ അസ്ഥിരതയെ സംബന്ധിച്ച ജ്ഞാനവർദ്ധനയിലൂടെ
ഒഴിവാക്കാൻ കഴിയുന്നു. മാന്ദ്യത്തെ ഉണർവ് കൊണ്ടും തെറ്റായ തർക്കങ്ങളെ വസ്തുനിഷ്ഠമായ മൂല്യനിർണയത്താലും പരാജയപ്പെടുത്താൻ കഴിയുന്നു. വാചാലതയെ ഗൗരവത്താലും നിശബ്ദത കൊണ്ടും ഭയത്തെ വീര്യത്താലും ഒഴിവാക്കാൻ കഴിയുന്നു. സ്വയം സംസ്കരണത്തിലൂടെ പരിപൂർണ ജ്ഞാനം പ്രാപ്തമാക്കാൻ കഴിയുന്നു. യഥാർത്ഥമായി മോക്ഷമാർഗം കൈവരിക്കാൻ ഒരുവൻ കാമം, ലോഭം, ക്രോധം, മയക്കം എന്നിവയിൽ നിന്നും സ്വതന്ത്രനായിരിക്കണം. ഇവിടെ എങ്ങനെയാ പറയുന്നത്? മോക്ഷത്തെ സംബന്ധിച്ചെടുത്ത് ഒരാള് കാമം, ക്രോധം, പിന്നെ കാമം എന്ന് വെച്ചാൽ ആഗ്രഹങ്ങള്, ക്രോധം നിയമവിരുദ്ധമായ അഭിലാഷങ്ങള്, ലോഭം എന്ന് വെച്ചാൽ ഭൗതികമായ വസ്തുക്കളോടുള്ള നമ്മുടെ ആഗ്രഹം, പിന്നെ വിഭ്രമം എന്ന് വെച്ചാൽ എന്താ നമുക്ക് പറയാം? വിഭ്രമം എന്ന് വെച്ചാല് മായാമോഹം എന്ന് പറയല്ലേ, നമ്മള് ഇല്ലാത്ത ഒന്നിനെ കുറിച്ച് നമ്മൾ പറയുന്നത്, നമ്മള് തെറ്റിദ്ധരിക്കുന്നത്. കാരണം നമ്മുടേതല്ല ഈ ലോകം, പക്ഷെ നമ്മൾ വിചാരിക്കുകയാണ് എല്ലാം നമ്മളേതാണെന്ന്. അങ്ങനെ എന്നീ മൗലിക വിഷയങ്ങളെ കീഴടക്കേണ്ടതാകുന്നു നമ്മൾ. ക്രോധത്തിൽ നിന്നും സ്വതന്ത്രനാകാൻ ഒരുവൻ ക്ഷമാശീലം അഭ്യസിക്കണം. അപ്പൊ ക്രോധത്തിൽ നിന്ന് നമുക്ക് സ്വാതന്ത്ര്യം വേണമെങ്കിൽ നമ്മൾ എന്ത് വേണം? ക്ഷമ നമ്മള് ശീലിക്കണം. നിയമവിരുദ്ധമായ അഭിലാഷങ്ങളിൽ നിന്ന് സ്വതന്ത്രരാകാൻ അത്തരം പദ്ധതികൾ ആസൂത്രണം ചെയ്യാതിരിക്കണം. അപ്പൊ നിയമവിരുദ്ധമായിട്ടുള്ള അഭിലാഷങ്ങള്, നമ്മുടെ ആഗ്രഹങ്ങള് നിയമവിരുദ്ധമായിട്ടുള്ളതാണെങ്കിൽ അതിൽ നിന്നും സ്വതന്ത്രരാകാനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? അത്തരം പദ്ധതികൾ ആസൂത്രണം ചെയ്യാതിരിക്കണം. ആത്മീയ സംസ്കാരത്തിലൂടെ നിദ്രയെ കീഴടക്കാൻ കഴിവുണ്ടാകുന്നു. അപ്പൊ നിദ്രയെ കീഴടക്കാൻ, ആത്മീയ സംസ്കാരത്തിലൂടെ നിദ്രയെ കീഴടക്കാൻ കഴിയണം. സഹനത്തിലൂടെ മാത്രമേ ആഗ്രഹങ്ങളെയും ലോഭത്തെയും കീഴടക്കാൻ കഴിയൂ. അപ്പൊ സഹിക്കാനുള്ള കഴിവുണ്ടാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ആഗ്രഹങ്ങളെയും ലോഭവും അതൊക്കെ നമുക്ക് കീഴടക്കാനായിട്ട് സാധിക്കുന്നുള്ളൂ. നിയന്ത്രിതമായ ആഹാരക്രമത്തിലൂടെ നിരവധി രോഗങ്ങൾ നിമിത്തം ഉളവാകുന്ന വിഷമതകളെ ഒഴിവാക്കാൻ കഴിയുന്നു. അപ്പൊ ആഹാര നിയന്ത്രണത്തിലൂടെ പലതരത്തിലുള്ള രോഗങ്ങൾ മൂലം ഉണ്ടാകുന്ന വിഷമതകളൊക്കെ ഒഴിവാക്കാനായിട്ട് നമുക്ക് ആഹാര നിയന്ത്രണത്തിലൂടെ സാധിക്കും. ആത്മനിയന്ത്രണത്തിലൂടെ മിഥ്യാപ്രതീക്ഷകളിൽ നിന്നും ഒരാൾ സ്വതന്ത്രനാകുന്നു. ആത്മനിയന്ത്രണത്തിലൂടെ മിഥ്യാപ്രതീക്ഷകളിൽ നിന്നും ഒരാൾ സ്വതന്ത്രനാകുന്നു. അപ്പൊ ആത്മീയ നിയന്ത്രണത്തിലൂടെ നമുക്ക് എന്ത് സാധിക്കും? മിഥ്യാപ്രതീക്ഷകള്, നമ്മളെ തെറ്റായ ആ പ്രതീക്ഷകള്, അതിൽ നിന്ന് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടും. അതായത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഈ ഭൗതിക പ്രപഞ്ചം എന്ന് പറയുന്നത് ഭഗവാന്റെയാണ്, ഭഗവാന്റെ അധീനതയിലുള്ളതാണ്. നമ്മളേതായിട്ട് ഇവിടെ ഒന്നുമില്ല. നമ്മളിവിടെ വാടകയ്ക്ക് വന്ന് നിൽക്കുന്ന പോലെ. ഒരു വാടകക്കാരൻ എങ്ങനെയാണ്? ഒരു വീട്ടിൽ വന്ന് താമസിച്ചു കഴിഞ്ഞാൽ അയാളുടേതായിട്ട് ആ വീട്ടിൽ ഒന്നുമില്ല, ഉപയോഗിക്കാന്ന് മാത്രം, പക്ഷെ ഉടമസ്ഥൻ വേറെ ആളാണ് അതിന്റെ. അതേപോലെ ആയിരിക്കണം നമ്മളും. അനഭിലഷണീയമായ സംസർഗം വർജിക്കുന്നതിലൂടെ പണം ലാഭിക്കാൻ കഴിയും. വിശപ്പിനെ യോഗ പരിശീലനത്തിലൂടെ നിയന്ത്രിക്കാൻ സാധിക്കുന്നു. ലൗകികതയെ, ലോകത്തിന്റെ അസ്ഥിരതയെ സംബന്ധിച്ച ജ്ഞാനവർദ്ധനയിലൂടെ ഒഴിവാക്കാൻ കഴിയുന്നു. പിന്നെ മാന്ദ്യത്തെ ഉണർവ് കൊണ്ടും തെറ്റായ തർക്കങ്ങളെ വസ്തുനിഷ്ഠമായ രീതിയിൽ മൂല്യനിർണ്ണയം ചെയ്യുന്നത് കൊണ്ടും നമുക്ക് പരാജയപ്പെടുത്താൻ കഴിയും. വാചാലതയെ എങ്ങനെ നിർത്താം? ഗൗരവത്താലും നിശബ്ദത കൊണ്ടും ഭയത്തെ വീര്യത്താലും ഒഴിവാക്കാൻ കഴിയും. സ്വയം സംസ്കരണത്തിലൂടെ പരിപൂർണ ജ്ഞാനം പ്രാപ്തമാക്കാൻ കഴിയുന്ന യഥാർത്ഥമായി മോക്ഷമാർഗം കൈവരിക്കാൻ ഒരുവൻ കാമലോഭ ക്രോധ മയക്കം, കാമം ക്രോധം ലോഭം പിന്നെന്താണ്? മതമാത്സര്യം എന്നല്ലേ പറയാ? നമുക്ക് ഇത് ലാസ്റ്റ് പറയുന്നു കൂടി. മത്സര്യം. അപ്പൊ കാമ, ക്രോധ, ലോഭ, മയക്കം തുടങ്ങിയവയിൽ നിന്നും സ്വതന്ത്രനായിരിക്കണം. നമ്മൾ ഈ കാര്യങ്ങളിൽ നിന്നും നമ്മൾ സ്വതന്ത്രനായിരിക്കണം. ഇത് ലാസ്റ്റ് ഒന്നുകൂടി പറയാ ഒരു കാര്യം. സ്ത്രീജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ പുരുഷന്മാരുടെ പ്രചോദന ശക്തിയായി അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു. ഇനി സ്ത്രീകളെ കുറിച്ച് പറയാണ്. സ്ത്രീജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരെങ്ങനെയാണ്? പുരുഷന്മാരുടെ പ്രചോദന ശക്തിയായിട്ടാണ് അംഗീകരിക്കപ്പെട്ടിരിക്കുന്നത്. അവണ്ണം സ്ത്രീജനങ്ങൾ പുരുഷന്മാരെക്കാൾ ശക്തരാണ്. അപ്പൊ സ്ത്രീജനങ്ങള് ശരിക്കും പുരുഷന്മാരെക്കാൾ ശക്തരാണ്. പരാക്രമിയായ ജൂലിയസ് സീസർ ക്ലിയോപാട്രയാൽ നിയന്ത്രിക്കപ്പെട്ടിരുന്നു. അത്തരം ശക്തരായ സ്ത്രീകൾ ലജ്ജയാൽ നിയന്ത്രിക്കപ്പെടുന്നു. അപ്പൊ സ്ത്രീകള് ലജ്ജയാൽ നിയന്ത്രിക്കപ്പെടുന്നവരാണ്. ആകയാൽ ലജ്ജ സ്ത്രീകൾക്ക് പ്രധാനപ്പെട്ടതാകുന്നു. ഒരിക്കൽ ഈ നിയന്ത്രണ സംവിധാനം ഇല്ലാതായാൽ അവർ പിന്നെ വ്യഭിചാരത്താൽ സമൂഹത്തിൽ നാശം വിതയ്ക്കുന്നു. ലോകത്തിൽ കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്ന വർണ്ണസങ്കരം എന്ന് വിശേഷിക്കപ്പെടുന്ന അനാവശ്യ സന്തതികളുടെ സൃഷ്ടി എന്നാകുന്നു വ്യഭിചാരത്തിന്റെ അർത്ഥം. അപ്പൊ സ്ത്രീകൾ എങ്ങനെയാണ്? പുരുഷന്മാരെക്കാൾ ശക്തരാണ്. പിന്നെ സ്ത്രീകൾക്ക് പ്രത്യേകം കാണുന്ന ഒരു സവിശേഷത എന്താണ് വേണ്ടത്? ലജ്ജ. അതാണ് അവർക്ക് പ്രധാനപ്പെട്ടതായിട്ട്
പറയുന്നത്. അതല്ലെങ്കിൽ പലതരത്തിലുള്ള നാശങ്ങൾ സംഭവിക്കുന്നു പറഞ്ഞു. ഇനി ഭീഷ്മദേവനാൽ ഉപദേശിക്കപ്പെട്ട അവസാന വിഷയം ഭഗവാനെ പ്രീതിപ്പെടുത്തുന്ന പ്രക്രിയയാകുന്നു. അപ്പൊ ലാസ്റ്റ് ഭീഷ്മദേവൻ എന്താണ് ഉപദേശിച്ചത്? ഭഗവാനെ പ്രീതിപ്പെടുത്തുന്ന പ്രക്രിയയാണ് ലാസ്റ്റ് ഉപദേശിച്ചത്. നാം എല്ലാവരും ഭഗവാന്റെ ശാശ്വത സേവകരാണ്. അപ്പൊ നമ്മൾ എല്ലാവരും എങ്ങനെയാണ്? ഭഗവാന്റെ ശാശ്വത സേവകരാണ് നമ്മൾ എല്ലാവരും. എപ്പോൾ നമ്മുടെ സ്വഭാവത്തിന്റെ ഈ അവശ്യ ഘടകത്തെ നാം വിസ്മരിക്കുന്നുവോ അപ്പോൾ ഭൗതിക ജീവിതാവസ്ഥയിലേക്ക് നാം തള്ളപ്പെടും. അപ്പൊ നമ്മൾ എല്ലാവരും എങ്ങനെയാണ്? നമ്മുടെ പരമമായ ധർമ്മം ഭഗവത് സേവനമാണ്. അത് എപ്പോഴാണോ നമ്മൾ മറക്കുന്നത് അപ്പൊ നമ്മൾ ഏത് ജീവിതത്തിലേക്ക് നമ്മൾ തള്ളപ്പെട്ടു പോകും? ഭൗതികമായ ജീവിതാവസ്ഥയിലേക്ക് നമ്മൾ തള്ളപ്പെട്ടു പോകും. അപ്പോഴാണ് നമ്മൾ ഈ ഭൗതിക ലോകത്തില് വരുന്നത്, നമ്മളത് ചെയ്യാതിരിക്കുമ്പോ. ഇനി ഭഗവാനെ പ്രീതിപ്പെടുത്താനുള്ള ലളിതമായ പ്രക്രിയ വിശേഷിച്ചും ഗൃഹസ്ഥാശ്രമികൾക്കായുള്ളത് എന്തൊക്കെയാണ് പറയുന്നതെന്ന് പറഞ്ഞപ്പോ, ഗൃഹസ്ഥാശ്രമികൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യം ഭഗവാനെ പ്രീതിപ്പെടുത്താനുള്ളത് ഭഗവത് വിഗ്രഹം ഭവനത്തിൽ പ്രതിഷ്ഠിക്കുക എന്നുള്ളതാണ്. ഒന്ന്, നമ്മൾ എന്ത് ചെയ്യണം? വീട്ടില് പൂജ ചെയ്യണം, ഭഗവാനെ പ്രാർത്ഥിക്കണം, ആരാധിക്കണം. വിഗ്രഹത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരുവൻ നിത്യേനയുള്ള ജോലികൾ തുടർന്നു കൊണ്ടുപോകണം. അപ്പൊ നമ്മള് വീട്ടിൽ എന്ത് ചെയ്തിരിക്കണം? ആരാധന ചെയ്തിരിക്കണം. ആ ആരാധനയുടെ അടിസ്ഥാനത്തിൽ നമ്മൾ എന്ത് ചെയ്തു പോകണം? നിത്യേന ജോലികൾ, വീട്ടിൽ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ തുടർന്നു കൊണ്ടുപോകാം. ഭവനത്തില് വിഗ്രഹാരാധന, ഭഗവത് സേവനം, ശ്രീമദ് ഭാഗവത ശ്രവണം, തീർത്ഥസ്ഥലവാസം, ഭഗവത് നാമജപം, ഇതൊക്കെ ഭഗവാനെ പ്രീതിപ്പെടുത്താനുള്ള ചിലവ് കുറഞ്ഞ മാർഗങ്ങളാകുന്നു. അപ്പൊ എന്താണ്? പഞ്ചോപാസന. ഇതിനെ പറയുന്നതാണ് പഞ്ചോപാസന. 5 ഉപാസന മെയിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത്. പഞ്ചാരാധന, പഞ്ചാരാധന എന്ന് പറയും. അതായത് വിഗ്രഹാരാധന വീട്ടിൽ നമ്മൾ എന്ത് ചെയ്യണം? എന്നും ആരാധന ചെയ്തിരിക്കണം. പിന്നെ ഭക്തന്മാരുമായിട്ടുള്ള സംസർഗം, അത് നമുക്ക് അത്യാവശ്യമാണ്. ഭക്തസേവനം, അതായത് ഭക്തന്മാരുമായിട്ടുള്ളൊരു അസോസിയേഷൻ. പിന്നെ വന്നിട്ട് ഭാഗവത ശ്രവണം, തീർത്ഥസ്ഥലവാസം, പിന്നെ നാമജപം. തീർത്ഥസ്ഥലവാസം എന്ന് പറഞ്ഞാൽ നമ്മൾ തീർത്ഥസ്ഥലത്ത് പോയിട്ട് താമസിക്കുക എന്നുള്ളതല്ല. സാധിക്കുന്നവർക്ക് വർഷത്തിൽ ഒരു പ്രാവശ്യം നമുക്ക് എന്ത് ചെയ്യാം? വർഷത്തില് ഒരാഴ്ചയോ 3-4 ദിവസം പോയിട്ട് നമുക്ക് ഏതെങ്കിലും തീർത്ഥാടന സ്ഥലങ്ങളൊക്കെ സന്ദർശിച്ചു വരാം. അല്ലാതെ നമ്മൾ പറയുന്നത് നമ്മുടെ വീട് എന്താക്കി മാറ്റണം? മഥുര, വൃന്ദാവനം പോലുള്ള തീർത്ഥാടന സ്ഥലമാക്കി മാറ്റണം. അത് നമുക്ക് എങ്ങനെയാ സാധിക്കുക? വീട്ടില് വിഗ്രഹാരാധന ചെയ്യുന്നുണ്ട്, പിന്നെ അതുപോലെ തന്നെ ഭാഗവതം ശ്രവിക്കുന്നുണ്ട്. ഇതൊക്കെ വീട്ടിൽ നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ, നാമം ജപിക്കുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ആ സ്ഥലത്ത് ആര് വന്നിരിക്കും? ഭഗവാൻ വന്നിരിക്കും, അല്ലെ? അപ്പൊ ആ സ്ഥലം ഏതായിട്ട് മാറി? തീർത്ഥാടന സ്ഥലം എന്ന് വെച്ചെന്താണ്? തീർത്ഥാടന സ്ഥലവാസം എന്ന് വെച്ചാൽ ഭഗവാന്റെ കാരുണ്യമുള്ള ഒരു സ്ഥലം. അതല്ല നമ്മൾ തീർത്ഥാടന സ്ഥലം എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ വീട് എന്താക്കി മാറ്റാൻ സാധിക്കും? നമുക്ക് മഥുര, വൃന്ദാവനം പോലുള്ള തീർത്ഥാടന സ്ഥലവാസമാക്കി മാറ്റാനായിട്ട് നമുക്ക് സാധിക്കും. അങ്ങനെ അപ്രകാരം പിതാമഹൻ തന്റെ പൗത്രർക്ക് ഈ വിഷയത്തെ സംബന്ധിച്ച് വിശദീകരിച്ചു കൊടുത്തു. അപ്പൊ അങ്ങനെ കുറെ കാര്യങ്ങൾ ഭീഷ്മദേവൻ യുധിഷ്ഠിര മഹാരാജാവിന് പൗത്രന്മാർക്ക് വീതിച്ച് പറഞ്ഞു കൊടുത്തു എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. വത്സകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവ കി ജയ, ശ്രീല പ്രഭുപാദി കി ജയ, ശ്രീല ഗുരുദേവ് കി ജയ, നിത്തായി ഗൗരപ്രമാനന്ദേ ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ ഇതിൽ പറഞ്ഞ 6 പോയിന്റ് എന്താണ് പറഞ്ഞത്? 6 ദുർഗുണങ്ങളാണ് പറയുന്നത് കേട്ടോ. മനുഷ്യ ജീവിതത്തിൽ നമ്മൾ ഒഴിവാക്കേണ്ട 6 ദുർഗുണങ്ങളാണ് പറഞ്ഞത്. 6 എണ്ണം പറയുന്നുണ്ട്. ഒന്ന് നമ്മൾ പറഞ്ഞത് കാമം. കാമം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ അമിതമായിട്ടുള്ള ആഗ്രഹങ്ങളെയാണ് കാമം എന്ന് പറയുന്നത്. അമിതമായിട്ടുള്ള ആഗ്രഹം, കാമം. രണ്ടാമത്തത് ക്രോധം. ക്രോധം എന്ന് വെച്ചാല് നമ്മളെ ദേഷ്യം, നമുക്ക് ആഗ്രഹിച്ച കാര്യങ്ങള് നടക്കാതെ ഉണ്ടാകുമ്പോ നമുക്ക് ഉണ്ടാവുന്ന ഒരു വികാരമാണ് എന്ത്? ക്രോധം. 2. മൂന്നാമത്തത് ലോഭം. ലോഭം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അത്യാഗ്രഹം എന്ന് പറയാം. ആഗ്രഹങ്ങൾ, അതായത് നമ്മുടെ കയ്യിലുള്ളത് ഒരാൾക്കും കൊടുക്കാനും ഇഷ്ടമുണ്ടാവില്ല, നമുക്ക് കൂടുതൽ എന്തെങ്കിലും വേണമെന്നുള്ള ഒരു ആഗ്രഹം, അതാണ് ലോഭം എന്ന് പറയുന്നത്. പിന്നെ മോഹം. മോഹം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മറ്റുള്ള വസ്തുക്കളോട് അല്ലെങ്കിൽ വ്യക്തികളോട് തോന്നുന്ന ഒരു ആഗ്രഹം, അതായത് അവിവേകം കൊണ്ട് തോന്നുന്നതാണ്. നമുക്ക് സത്യം എന്താന്ന് മനസ്സിലാക്കാത്തത് കൊണ്ട് നമുക്ക് സംഭവിക്കുന്നതാണ് എന്ത്? മോഹം. അതിനെയാണ് മയക്കം എന്ന് പറയുന്നത്. മയക്കം എന്ന് പറയുന്നത്. പിന്നെ കൂടാതെ നമുക്ക് പറയാം മതം, അഹങ്കാരം, മറ്റുള്ളവരെക്കാൾ ശ്രേഷ്ഠനാണെന്നുള്ള ഒരു തോന്നല്. പിന്നെ മത്സര ബുദ്ധി, അല്ലെ? അസൂയ, അല്ലെങ്കിൽ മറ്റൊരാളുടെ വളർച്ചയിൽ തോന്നുന്ന നമുക്ക് ഉണ്ടാവുന്ന ഒരു വികാരം അസൂയ. അതാണ് പറയുന്ന എന്തൊക്കെയാണ്? കാമ, ക്രോധ, ലോഭം, മോഹം, മാത്സര്യം എന്ന് പറയുന്നത്. ഈ 6 കാര്യങ്ങൾ. പിന്നെ
പിന്നെ 4 കാര്യങ്ങൾ വേറെ ഉണ്ട്. അത് ഇതില് പുരുഷാർത്ഥങ്ങൾ അടുത്ത ശ്ലോകത്തിൽ വരുന്ന പുരുഷാർത്ഥങ്ങൾ. മാതാജി ഈ ഇത് 5 കാര്യം അല്ല 5 അല്ല, ഇത്രയും കാര്യങ്ങള് മതമത്സരി ഇതിനെന്താ മൊത്തത്തില് പറയെന്താ? ഇതിനെ ഈ കാമക്രോധ ലോഭം നമ്മൾ ഒഴിവാക്കേണ്ട കാര്യങ്ങൾ, ഈ 6 കാര്യം നമ്മൾ ഒഴിവാക്കേണ്ടതാണ്. ദുർഗുണങ്ങൾ ദുർഗുണങ്ങൾ നമ്മൾ ഒഴിവാക്കേണ്ടതായിട്ടുള്ള 6 കാര്യങ്ങളാണത്. ഓക്കെ, താങ്ക് യു മാതാജി. ഇനി 4 കാര്യങ്ങളുണ്ട്. പുരുഷാർത്ഥങ്ങൾ നമ്മൾ പറയുന്നല്ലേ, പുരുഷാർത്ഥം എന്ന് വെച്ചാല് നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യം, അല്ലെങ്കിൽ നമ്മളെ ജീവിതം കൊണ്ട് നമ്മൾ നേടിയെടുക്കേണ്ട 4 കാര്യങ്ങൾ, അതാണ് പുരുഷാർത്ഥം എന്ന് പറയുന്നത്. പുരുഷാർത്ഥം എന്ന് പറയുമ്പോൾ ഒന്നാമത്തെ ധർമ്മം, ധർമ്മത്തിനെങ്കിൽ എന്താണ്, നമ്മളെ ജീവിതത്തിൽ നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള കടമകൾ, കർത്തവ്യങ്ങൾ, അതൊക്കെ എന്തിൽ വരും? ധർമ്മത്തിൽ വരും. അർത്ഥം എന്ന് വെച്ചാൽ എന്താണ്, നമ്മുടെ ജീവിതം നിലനിർത്താൻ വേണ്ടിയിട്ട് ഉള്ള സൗകര്യങ്ങളും ചെയ്യേണ്ട കാര്യങ്ങളുണ്ടല്ലോ, അർത്ഥം, സമ്പത്ത്, അതാണ് പറയുന്നത്. അപ്പൊ അത് എന്തിൽ വരും? മാന്യമായ രീതിയിലുള്ള സമ്പാദിക്കല്, അതൊക്കെ അർത്ഥത്തിൽ വരും. കാമം പിന്നെന്താണ്? നമ്മുടെ ആഗ്രഹങ്ങൾ, നമ്മുടെ ജീവിതത്തിലെ ആഗ്രഹങ്ങളും സന്തോഷങ്ങളും പൂർത്തീകരിക്കുക. പക്ഷെ അത് എങ്ങനെയായിരിക്കണം? ധർമ്മത്തോട് ചെയ്യണം. 4-മത്തത് മോക്ഷം. ജനന മരണ ചക്രത്തിൽ നിന്ന് നമുക്ക് മാറാനുള്ള ആത്മീയമായ ഒരു പരിശീലനം നേടാം. ഇതാണ് മോക്ഷം. ഇതാണ് പുരുഷാർത്ഥം എന്ന് പറയുന്നത്. ഇതിന് 4 കാര്യങ്ങള്, 4 പുരുഷാർത്ഥങ്ങൾ എന്ന് പറയും. അത് നമ്മളെ ജീവിതത്തിന്റെ ലക്ഷ്യം, അതിനാണ് ഈ പുരുഷാർത്ഥം എന്ന് പറയുന്നത്. അതാണ് ഉദ്ദേശിക്കുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ ഇന്ന് കുറെ കാര്യങ്ങൾ പഠിച്ചു നമ്മൾ, അല്ലെ? ഒരു ശ്ലോകത്തിൽ തന്നെ എല്ലായി. ഈ ബ്രഹ്മചര്യത്തിൽ യജ്ഞം ചെയ്യാന്ന് പറഞ്ഞാൽ ഭഗവാനെ പ്രാർത്ഥിക്കാന്നുള്ളത് മാത്രമാണോ? കേട്ടില്ല. ഈ ബ്രഹ്മചര്യത്തിൽ യജ്ഞം ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അത് നമ്മള് നാമജപ സങ്കീർത്തനാണോ ചെയ്യാന്ന് ഉദ്ദേശിക്കുന്നത്? നാമജപ സങ്കീർത്തനല്ല, നമുക്ക് ഓരോ സമയത്തും ഓരോ യജ്ഞങ്ങൾ പറയുന്നുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ബ്രഹ്മചര്യം എന്ന് പറഞ്ഞാല് കുട്ടികളുടെ, അതായത് പഠിക്കുന്ന ഒരു സമയമാണ്, അല്ലെ? ബ്രഹ്മചര്യം. അതെ. അപ്പൊ ആ സമയത്ത് ചെയ്യേണ്ട യജ്ഞം എന്ന് പറഞ്ഞാൽ അവർ പഠിക്കുക എന്നുള്ളതാണ്. നമ്മൾ ഓരോ സമയത്തും ഭഗവാനെ ആരാധിക്കുന്ന ഓരോ രീതിയിലായിരിക്കും. ഇപ്പൊ അർജുനൻ ഭഗവാനെ ആരാധിച്ചത് യുദ്ധം ചെയ്തുകൊണ്ടാണ്. കാരണം ഭഗവാന്റെ ഇച്ഛ എന്തായിരുന്നു? അവിടെ അർജുനനെ കൊണ്ട് യുദ്ധം ചെയ്യിപ്പിക്കുക എന്നുള്ളതായിരുന്നു. അപ്പൊ അർജുനൻ അവിടെ ചെറുത് ഭഗവാനോട് യുദ്ധം ചെയ്തിട്ടല്ല ഭഗവാനെ ആരാധിച്ചത്. അതേപോലെ തന്നെ ആ പഠിക്കുന്ന ഒരു സമയത്ത് അവര് കുറെ നാമം ജപിച്ച് അവരിതൊക്കെ ചെയ്യുന്നത് തെറ്റെന്നല്ല പറഞ്ഞത്. പക്ഷെ അവരപ്പ ചെയ്യേണ്ട ഒരു ഉത്തരവാദിത്തം അവരുടെ എന്താണ്? പഠിക്കുക എന്നുള്ളതാണ്. അവര് ഭഗവാനെ ആരാധിക്കുന്ന എങ്ങനെയായിരിക്കണം? പഠിച്ചുകൊണ്ടായിരിക്കണം ആരാധിക്കേണ്ടത് ആ ഒരു പീരീഡില്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.